ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത ധ്യാനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹ വന്ദനങ്ങൾ. അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് 66 സങ്കീർത്തനം 17 വാക്യം. ഞാൻ എൻ്റെ വായുകൊണ്ട് അവനോട് നിലവിളിച്ചു, എൻ്റെ നാവിന്മേൽ അവൻ്റെ പുകഴ്ച ഉണ്ടായിരുന്നു. അനേക ജീവിതാനുഭവങ്ങളുടെ നടുവിൽ കൂടെ കടന്നു പോകുന്ന സങ്കീർത്തനക്കാരൻ തൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ദൈവം നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. 66 സങ്കീർത്തനത്തിൽ നിരവധി ക്ഷണങ്ങൾ അടങ്ങിയിരിക്കുകയാണ്. വരിക, പാടുക, ഒന്നാമത്തെ ക്ഷണം അതാണ്. രണ്ടാമത്തെ വാക്യം, അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കീർത്തിപ്പീൻ, അവൻ്റെ സ്തുതി മഹത്വീകരിപ്പീൻ. എന്തുകൊണ്ടാണ് അവൻ്റെ നാമത്തിൻ്റെ മഹത്വം കീർത്തിക്കേണ്ടത്, അവൻ്റെ സ്തുതി മഹത്വീകരിക്കേണ്ടത്? 3-4 വാക്യങ്ങൾ. നിന്റെ പ്രവൃത്തികൾ എത്ര ഭയങ്കരം! നിന്റെ ശക്തിയുടെ വലുപ്പത്താൽ ശത്രുക്കൾ നിനക്ക് കീഴടങ്ങും. സർവഭൂമിയും നിന്നെ നമസ്കരിച്ചു പാടും, അവർ നിന്റെ നാമത്തിന് കീർത്തനം പാടും. ഇതൊരു ദൈവ പൈതലിന്റെ വാഞ്ചയാണ്. സർവഭൂമിയും ദൈവത്തെ നമസ്കരിച്ച് പാടണം, അവിടുത്തെ നാമത്തിന് കീർത്തനം പാടണം. നാം ദൈവസനിൽ വന്ന് ദൈവത്തിന് പാടുമ്പോൾ ലോകം മുഴുവനെയും നാം ക്ഷണിക്കുക, ഞങ്ങളോടൊപ്പം ചേർന്ന് ദൈവത്തിനെ പാടുക. ഈ പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം, ദൈവത്തിൻ്റെ സ്തുതി മഹത്വീകരിക്കാം. രണ്ടാമതായിട്ട് ക്ഷണിക്കുകയാണ് വരിക, കാണുക. 5 വാക്യം, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വന്ന് കാണ്. അവൻ മനുഷ്യപുത്രന്മാരുള്ള തൻ്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി, ഇസ്രായേൽ ജനം കാൽനടയായി നദി കടന്നുപോയി. അവിടെ അവർ ദൈവത്തെ സന്തോഷിച്ചു, ദൈവം ഇന്നും വാഴുന്നുവെന്ന് മനസ്സിലായി. അവൻ്റെ കണ്ണ് ജാതികളെ നോക്കുന്നു, ജാതികളെ മാത്രമല്ല, അവൻ്റെ ദൃഷ്ടി സകല ഭക്തന്മാരുടെ മേലും ഉണ്ടെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയെ. മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുത്, ഒരിക്കലും നാം മത്സരികളാകരുത്, നാം അഹങ്കരിക്കുന്നവരായി തീരരുത്. ദൈവം തന്ന നന്മകളെ ഓർത്ത് ഓരോ ദിവസവും ദൈവത്തെ സ്തുതിക്കുന്നവരായി തീരണം. അവൻ നമ്മെ ജീവനോടെ കാക്കുന്നു, നമ്മുടെ കാലടികൾ വഴുതുവാൻ സമ്മതിക്കുന്നതുമില്ല. ഇത് ഇന്ന് എല്ലാവരുടെയും സാക്ഷ്യം, ഈ മഹാമാരിയുടെ കാലയളവിൽ നമ്മുടെ എല്ലാവരുടെയും സാക്ഷ്യം ഇത് തന്നെയാണ്. നമ്മെ ജീവനോടെ കാത്തു, നമ്മുടെ കാലടികൾ വഴുതാതെ സൂക്ഷിച്ചു, വീഴാതെ നമ്മെ താങ്ങി നിർത്തി, വീണിട്ടും നിലം പരിചയാകാതെ ദൈവം സൂക്ഷിച്ചു. എത്ര അനുഗ്രഹകരമായ സാക്ഷ്യം! ദൈവത്തെ വീണ്ടും നമുക്ക് സ്തുതിക്കാം. പിന്നെ ക്ഷണിക്കുകയാണ് വരിക, കേൾക്കുക. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ. 16 വാക്യം, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തു എന്ന് ഞാൻ വിവരിക്കാം. വെള്ളി ഊതിക്കഴിക്കുമ്പോൾ പോലെ ഊതിക്കഴിക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെന്നെ തകർത്ത് കളയാലല്ല, എന്നെ ശുദ്ധീകരിക്കാനും എന്നെ ബലപ്പെടുത്തുവാനും ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. വലയിൽ അകപ്പെടുത്തിയ അനുഭവം ഉണ്ടായിരുന്നു, മുതുകത്ത് വലിയ ഭാരം വെച്ചു, മനുഷ്യരെ തലയിൽ കയറി ഓടിക്കുമാറാക്കി. വലയിൽ അകപ്പെടുത്തിയവൻ വിചാരിച്ചെങ്കിലേ വലയ്ക്ക് പുറത്തു വരുവാൻ കഴിയുകയുള്ളൂ. മുതുകത്ത് വലിയ ഭാരം വെച്ചവൻ വിചാരിച്ചെങ്കിലേ ആ ഭാരം എടുത്തു മാറ്റുവാനായിട്ട് സാധിക്കുകയുള്ളൂ. മനുഷ്യരെ തലയിൽ കയറി ഓടിക്കുമാറാക്കുന്ന ഒരനുഭവം, തീരും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വരുന്ന ഒരു അനുഭവം. പക്ഷേ എങ്കിലും എന്നെ സമർത്ഥിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ന് പകൽക്കാലം നമുക്ക് പറയാൻ പറ്റും, എന്നെ സമർത്ഥിയിലേക്ക് കൊണ്ടുവന്ന ദൈവം. അനേക അനുഭവങ്ങൾ ഉണ്ടായിരുന്നു ഈ മഹാമാരിയുടെ നടുവിൽ, അനേക വേദനകളുടെ നടുവിൽ കൂടെ ഒക്കെ കടന്നുപോയി. പക്ഷേ എന്നെ സമർത്ഥിയിലേക്ക് കൊണ്ടുവന്നു, എന്നെ സന്തോഷത്തോടെ നിർത്തിയിരിക്കുന്നു. എന്നെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ് വെള്ളി ഊതിക്കഴിക്കുന്ന അനുഭവത്തിൽ കൂടെയും, വലയിൽ അകപ്പെടുത്തിയ അനുഭവത്തിൽ കൂടെയും, മുതുകത്ത് വലിയ ഭാരം വെച്ചിരിക്കുന്ന അനുഭവത്തിൽ കൂടെയും, മനുഷ്യരെ തലയിൽ കയറി ഓടിക്കുമാറാക്കുന്ന അനുഭവത്തിലും, തീരും വെള്ളത്തിൽ കൂടെ ഒക്കെ കടക്കേണ്ടി വന്നത്. അവിടെ എല്ലാം എന്നെ കൈവിടാതെ എൻ്റെ കൂടെ ഇരുന്ന് എന്നെ പരിപാലിച്ച ഒരു ദൈവമുണ്ട്. പക്ഷെ ഇതൊക്കെ ഞാൻ നേടിയത് എങ്ങനെയാണ്? എൻ്റെ പ്രാർത്ഥനയിൽ കൂടിയാണ്, ഹൃദയത്തിൽ അകർത്യം കരുതാത്ത പ്രാർത്ഥന. ആ പ്രാർത്ഥന ദൈവം കേട്ടു, ദൈവം തൻ്റെ ദയയാൽ സങ്കീർത്തനക്കാരനെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. ആ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് പറയാം, നമ്മുടെ ദൈവം നമ്മെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ദൈവമാണ്, നമ്മെ അത്ഭുതകരമായി നടത്തുന്ന ദൈവമാണ്. അതുകൊണ്ട് സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ഒരു നല്ല പ്രഭാതം കൂടെ തന്ന് അനുഗ്രഹിച്ച കൃപകൾക്കായി സ്തോത്രം. കഴിഞ്ഞ രാത്രി ഉറങ്ങിയവർ പലരും ഈ പകൽക്കാലം എഴുന്നേറ്റിട്ടില്ല. ഇതിനിടയിൽ അനേകരെ മരണം വഴിയായി കടന്നു, അനേകരെ രോഗികളായി തീർന്നു.
ദൈവമേ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സൗഖ്യത്തിനും ആരോഗ്യത്തിനും ബലത്തിനുമായ സ്തോത്രം. ശാരീരികമായ ക്ഷീണവും പ്രയാസവും രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ നടുവിലും കൈവിടാതെ ബലപ്പെടുത്തി ഞങ്ങളെ നടത്തുന്ന കൃപകൾക്കായ സ്തോത്രം. വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചാട്ട. ആരെങ്കിലും വേദനയോടെ ഭാരത്തോടെ ഇന്ന് വചനം കേട്ടിട്ടുണ്ടെങ്കിൽ വന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയോ ഒന്ന് കാണുവാൻ, വന്ന് ദൈവത്തിനെ പാടുവാൻ, വന്ന് ഒന്ന് കേൾക്കുവാൻ അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ കർത്താവെ കേട്ട് മറ്റുള്ളവരെയും കൂടെ ക്ഷണിച്ച് എൻ്റെ പ്രാണന് വേണ്ടി എൻ്റെ കർത്താവ് ചെയ്ത സകല നന്മകളെക്കുറിച്ചും പറയുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പേരുപേരായി അനുഗ്രഹിച്ചാട്ട്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. എൻ്റെ കാൽകളെ കലമാൻ പേടയ്ക്ക് തുല്യമാക്കി നടത്തുന്നവൻ, എൻ്റെ കാൽകളെ കലമാൻ പേടയ്ക്ക് തുല്യമാക്കി നടത്തുന്നവൻ, എന്നെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു രക്ഷ എന്ന പരിചയ നൽകിടുന്നു, എന്നെ ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു രക്ഷ എന്ന പരിചയ നൽകിടുന്നു. Hallelujah, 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 hallelujah. Stuthikkum njanennum stuthikkum njan, stuthikku yogyanam Yesuvile. Stuthikkum njanennum stuthikkum njan, സ്തുതിക്കു യോഗ്യനമേശുവിലെ. വല്ലഭൻ എനിക്കു വലിയവ ചെയ്തു വാഴ്ത്തുന്ന നാമം നീ മഹിമയിൽ, വല്ലഭൻ എനിക്കു വലിയവ ചെയ്തു വാഴ്ത്തുന്ന നാമം നീ മരുവിൽ. സ്തുതിക്കും ഞാൻ, സ്തുതിക്ക് യോഗ്യനമേശുവിനെ.